എല്ലാവർക്കും രമാസ് ടെറസ് ഗാർഡനിലേക്ക് സ്വാഗതം. പയർ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് മലയാളികൾക്ക്. പയർ നട്ടു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. നമുക്ക് പയർ പറിക്കാം, ബീൻസ് പറിക്കാം, അതുപോലെ തന്നെ ഇലകളും തോരൻ വെക്കാം. പിന്നെ നമ്മുടെ മണ്ണിലെ നൈട്രജൻ്റെ അളവും കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ടെറസിൽ പയർ നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നു. അപ്പം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാൻ എൻ്റെ വീഡിയോ കൂടി വിപണിയിൽ പയറിനും പാവയ്ക്കൊക്കെയാണ് കൂടുതൽ വില എപ്പോഴും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വാണിജ്യ അടിസ്ഥാനത്തിലും പയർ കൃഷി ചെയ്യാം. ടെറസിൽ ഒത്തിരി സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ പയർ പലതരത്തിലുണ്ട്, പലതരം പയറുകളുണ്ട്. അതിനൊക്കെ രുചിയിലും വ്യത്യാസമുണ്ട്, നമുക്കത് ശ്രദ്ധിച്ചാലറിയാം. വള്ളിപ്പയർ തന്നെ ഇപ്പം നമ്മുടെ ചാനലിൽ കൊടുക്കുന്ന വള്ളിപ്പയർ എന്ന് വെച്ചാൽ ആർകഅമര കഞ്ഞിക്കുഴിപ്പയർ. പിന്നെ എൻ്റെ ടെറസിലിപ്പം വൈജയന്തി പയറുണ്ട്, പക്ഷേ അതിൻ്റെ വിത്തായില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ പയറിനും ഓരോ ടേസ്റ്റാണ്. അതുകൂടാതെ ലോല, കുരുത്തോലപ്പയർ, മീറ്റർ പയർ, ഇങ്ങനെ ഒത്തിരി ഇനങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പയർ. കുറ്റിപ്പയർ വളർത്താനായിട്ട് വലിയ ബന്ധപ്പാടൊന്നുമില്ല, നമുക്ക് പന്തലൊന്നും ഇട്ട് കൊടുക്കണ്ട, വെറുതെ ഒരു താങ്ങ് കൊടുത്താൽ മതി. കുറച്ച് നീളക്കുറവാന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാനൊക്കെ നല്ല ടേസ്റ്റ്. പയർ കൃഷി ചെയ്യുമ്പം എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ മുഞ്ഞശല്യവ. ഏറ്റവും കൂടുതൽ മുഞ്ഞശല്യവ നമ്മൾ നേരിടുന്ന പ്രശ്നം. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ പയർ കൃഷി ചെയ്യുമ്പം മുരടിപ്പ്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പുഴുക്കൾ വന്നിട്ട് കായൊക്കെ തിന്നുന്നു. പിന്നെ ചെറിയ ചെറിയ പുഴുക്കൾ ഇലയുടെ അടിവശത്തിരുന്ന് ഇലയെല്ലാം കാർന്നു തിന്നുന്നു, ഇലയുടെ ഹരിതകമെല്ലാം കാർന്നു തിന്നുന്നു. ഇങ്ങനെ മൂന്നാല് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളുണ്ടല്ലോ തുടക്കത്തിൽ തന്നെ വേപ്പ് ചേർന്ന കീടനാശിനി അല്ലെങ്കിൽ ഗോമൂത്രം, കാന്താരി മിശ്രം അടിച്ചു കൊടുത്താൽ ഇതൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ പിന്നെ ഒന്നര വിട്ട ദിവസം ഇതെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇതാ വൈജയന്തി പയർ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം ഏത് പയറിൻ്റെ ആയാലും കൃഷി രീതി ഒന്ന് തന്നെയാണ്. ഇവിടെ തത്തശല്യം ഉണ്ട് കണ്ടോ, തത്ത വന്നെല്ലാം തിന്നിട്ടുണ്ട്. ഈ വൈജയന്തി പയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വിളവ് തരും. ഇത് ഒരു മൂട ഇപ്പം ഈ ഒരു പാത്രത്തിൽ നിൽക്കുന്നത് കണ്ടോ, നിറച്ചും കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇങ്ങനെ കായ്ക്കുന്നതിന് ഒരു സൂത്രമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ ടെറസിലെ പയർ കൃഷി കണ്ടോ. ഇങ്ങനെ ഞാനൊരു 25 ബാഗിൽ, ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു സൗകര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് പടത്താം. ഈ താഴെ അധികം വെയിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുകയും ചെയ്യാം, സ്ഥലം ഒത്തിരി ലാഭിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ നട്ടിരിക്കുന്നത് ആർകഅമര പയറും കഞ്ഞിക്കുഴിപ്പയറും. നമ്മൾ പയർ കൃഷി നിലത്തും നടാം, അതുപോലെ ഗ്രോ ബാഗിലും നടാം. ഗ്രോ ബാഗിൽ നടുമ്പം മണ്ണ് നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുമല്ലോ. അതിനുശേഷം നല്ല പൊഴിഞ്ഞ ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ തന്നെ കരിയില പൊടിച്ചത്, വേപ്പും പിണ്ണാക്ക്, എല്ല് പൊടി, അല്പം ചകിരിച്ചോറ്, ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് വിത്ത് നടാം. ഗ്രോ ബാഗിൽ ഒരു രണ്ട് വിത്ത് നട്ടാൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഞാനിതെല്ലാം നട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഗ്രോ ബാഗിന് അധികം സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ രണ്ട് ചെടി നടാനുള്ള സ്പേസൊക്കെ ഗ്രോ ബാഗിലുണ്ട്, അതിൽ കൂടുതലൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇതുകൊണ്ട് ഇത്ര നല്ല വിളവുകൾ കിട്ടുന്നുണ്ട്. ഇത് ആർകഅമര പയർ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വണ്ണം ഉണ്ടാവും, നല്ല ഫ്ലഷിയാണ്, വിത്തുകൾ കുറവാണ്, നല്ല ടേസ്റ്റുമാണ്. വിത്തുകൾ നമ്മൾ പാകുന്നതിന് മുമ്പേ
സൂഡോമണാസ് ലൈനിൽ ഒന്ന് കുതിർക്കണം. ഒരു അരമണിക്കൂർ നേരം കുതിർത്താൽ മതി. തലേന്ന് വെള്ളത്തിയിടണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തലേന്ന് വെള്ളത്തിയിട്ടല്ലേ ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങ് പോകും, പിന്നെ അത് കിളിക്കത്തുമില്ല, ചീഞ്ഞു പോകും. അതുകൊണ്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം മാത്രം സൂഡോമണാസ് ലൈനിൽ ഇട്ടാൽ മതി. ഈ വിത്തുകൾ നമ്മൾ പാകിക്കഴിഞ്ഞ് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ മുളയ്ക്കും. മുളച്ച് വന്നു കഴിഞ്ഞ് അത് ഒരാഴ്ചത്തേക്ക് അതിന് 1-2 ആഴ്ചത്തേക്ക് വളമൊന്നും വേറെ കൊടുക്കേണ്ട, നമ്മൾ അടിവളം നന്നായിട്ടാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ 2.5 ആകുമ്പോൾ തൊട്ട് ചിലയിടത്തൊക്കെ ഇങ്ങനെ മുഞ്ഞശല്യം ഉണ്ടാവും, അതിന് നമ്മൾ മൈൽഡായിട്ട് എന്തെങ്കിലും കീടനാശിനി അടിച്ചു കൊടുക്കണം. ഒന്നുകിൽ വേപ്പൻ പിണ്ണാക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് അതിനകത്ത് വെളുത്തുള്ളി ഇതാച്ചിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഗോമൂത്രം വളരെ നേർപ്പിച്ച് കാന്താരി ചേർത്തിട്ട് അടിച്ചു കൊടുക്കണം. പയർ കൃഷിയിലെ വിളവ് കൂട്ടാനായിട്ട് പന്തലിടുന്നതിലും ഉണ്ടൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ സൂര്യൻ അഭിമുഖമായിട്ട് വേണം പന്തലിടാൻ, അപ്പോൾ കൂടുതൽ വിളവ് കിട്ടും. അത് ആ പയർ കൃഷിയുടെ ഒരു കാര്യം, നല്ല വിളവ് കിട്ടാനായിട്ടുള്ള കാര്യം. ഇതിപ്പം ഇത് പടിഞ്ഞാറ് വശമാണ്, അത് കിഴക്ക് വശമാണ്. അപ്പം ഞാനിങ്ങനെ സൂര്യൻ അഭിമുഖമായിട്ട് ഇട്ടിരിക്കുന്നത്, അതൊരു ടിപ്പാണ്. അപ്പോൾ പടർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ പന്തല് കൊടുക്കണം. അപ്പോൾ ഈ പന്തലി കയറി കഴിയുന്നതിന് മുമ്പേ നമ്മൾ ഈ വള്ളി വീശാൻ തുടങ്ങുന്നതിന് മുമ്പേ ആദ്യത്തെ വള്ളി ഒന്ന് നുള്ളിക്കളയണം. നുള്ളിക്കളഞ്ഞിട്ട് നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് അല്ലെങ്കിൽ എന്തെങ്കിലും ജൈവസ്ലറികൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തായിട്ട് വളരും. അല്ലെങ്കിൽ പച്ച ചാണകം വളരെ നേർപ്പിച്ച് കലക്കി ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നോളും. അപ്പോൾ ഈ മുഞ്ഞശല്യം തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിക്കണം. മുഞ്ഞശല്യത്തിനെ തുരത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, വേപ്പൻ പിണ്ണാക്ക് വെളുത്തുള്ളി മിക്സ് അടിക്കണം, അല്ലെങ്കിൽ ഗോമൂത്രം കാന്താരി മിക്സ് അടിക്കണം. നമ്മുടെ വീട്ടിലൊക്കെ പപ്പായ കാണുമല്ലോ, ഈ പപ്പായയുടെ ഇല അരിഞ്ഞിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലിട്ട് 2 ദിവസം വെക്കണം. വെച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് അത് ഞെരടി പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തിട്ട് പയർ ചെടിയിലൊക്കെ തളിച്ചു കൊടുക്കണം. മുഞ്ഞശല്യത്തിനെ കുറയ്ക്കാനാവും. അല്ലെങ്കിൽ പപ്പായയുടെ കായുണ്ടല്ലോ, നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് പറിക്കുമ്പം അതിൻ്റെ തൊലി ചെത്തുമ്പോൾ ഇഷ്ടം പോലെ കറ വരും. ഇത് ഈ തൊലി എടുത്തിട്ട് ഒന്ന് അരയ്ക്കണം, കഞ്ഞിവെള്ളവും ചേർത്തിട്ട് ഒന്ന് അരയ്ക്കണം. അരച്ചിട്ട് ഈ മുഞ്ഞ ഉള്ളടുത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി, 1 നിമിഷം കൊണ്ട് മുഞ്ഞ ചത്തോളൂ. അല്ലെങ്കിൽ വെട്ടിശീലമോ വിവേറിയോ ഉണ്ടെങ്കിൽ അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാം. ഇലയുടെ അടിവശത്തും അതിൻ്റെ മുകൾ വശത്തും ഒക്കെ അടിച്ചു കൊടുക്കണം. പിന്നെ ഈ പയറിൽ പുഴുക്കളുണ്ടാവുമല്ലോ, ഈ കായതുരപ്പൻ പുഴുക്കളെ തടയാൻ വേണ്ടി നമുക്ക് ഈ വേപ്പും പിണ്ണാക്ക് വെളുത്തുള്ളി മിക്സ് അടിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ പയറിൻ്റെ ഒരു വിളവ് കൂട്ടാനുള്ള വേറൊരു കാര്യം, എക്സ്ട്രാ വരുന്ന ഇലകളൊക്കെ നമ്മൾ പറിച്ച് കളയണം. അതായത് ഈ ഇളം ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാനെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയത്. ഒരു ഇലയുടെ ഈ സൈഡിലെ 2 ഇലകൾ നുള്ളിക്കളയണം, അപ്പോൾ വിളവ് കൂടാൻ നല്ലതാണ്. അപ്പം ഈ ഇലകൾ നമ്മൾ കളയണ്ട, നമുക്കിത് വളം ഉണ്ടാക്കാം. പയർ കൃഷി ചെയ്യുമ്പം പയർ വിളവെടുക്കുന്നതിനെക്കാട്ടി മുമ്പേ നമുക്ക് ഇലയൊക്കെ വിളവെടുക്കാം. അതുപോലെ തന്നെ 50-60 ദിവസം ആകുമ്പോൾ നമുക്ക് പയറും വിളവെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് കുറച്ച് പയർ വിളവെടുക്കാം.
വിളവെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെർട്ടിസിലിയോ ബിവേറിയോ വല്ലതും തളിച്ചു കൊടുക്കാം. ഏത് കീടനാശിനി അടിച്ചു കൊടുത്താലും ഇലയുടെ അടിവശത്ത് അടിച്ചു കൊടുക്കണം. അപ്പോൾ പയറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഞാൻ രണ്ട് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതും കൂടി നിങ്ങളൊന്ന് കാണണം. അപ്പം പയർ വിത്തുകൾ, കഞ്ഞിക്കുഴിപ്പയർ, അർക്കമംഗള പയർ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പയർ, അതും മറ്റ് വെറൈറ്റി വിത്തുകളും വേണമെന്ന് ഉള്ളവർ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7900778747439. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. നന്ദി.